ഗുഡ് മോർണിംഗ് ഓൾ ഓഫ് യു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് IC എഞ്ചിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ടേംസുകളാണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൽ ഒന്നാമത്തെ ടേമാണ് ബോർ ഡയമീറ്റർ. ഒന്നാമത്താണ് ബോർ എന്ന് പറയുന്നത്. ബോർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഒരു പിസ്റ്റൺ സിലിണ്ടർ അറേഞ്ച്മെൻ്റ് ആണ്. ഇതാണ് സിലിണ്ടർ, ഇത് പിസ്റ്റൺ ആണ്. ഈ സിലിണ്ടറിൻ്റെ ഇൻറ്റേർണൽ ഡയമീറ്ററിനെയാണ് നമ്മൾ എന്ത് പറയുക, ബോർ ഡയമീറ്റർ എന്ന് പറയുക. അല്ലെങ്കിൽ ആ സിലിണ്ടറിൻ്റെ ഉള്ളിലുള്ള ഡയമീറ്റർ, ഇൻസൈഡ് ഡയമീറ്ററിനെയാണ് നമ്മൾ എന്ത് പറയുക, ബോർ ഡയമീറ്റർ എന്ന് പറയുന്നത്. രണ്ടാമത്തത് ടോപ്പ് ഡെഡ് സെൻറ്റർ അല്ലെങ്കിൽ TDC. ടോപ്പ് ഡെഡ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് പിസ്റ്റൺ സിലിണ്ടർ അറേഞ്ച്മെൻ്റ് ആണ്. ഈ പിസ്റ്റൺ എന്ത് ചെയ്യും, സിലിണ്ടറിൻ്റെ ഉള്ളിലൂടെയാണ് മൂവ് ചെയ്യുക അല്ലേ. ഈ പിസ്റ്റൻ്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പൊസിഷൻ, അതായത് സിലിണ്ടറിലൂടെ അതിൻ്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റിലുള്ള പൊസിഷനെയാണ് നമ്മൾ എന്ത് പറയുക, TDC എന്ന് പറയും. പിസ്റ്റൺ സിലിണ്ടർ അറേഞ്ച്മെൻറ്റിൽ പിസ്റ്റൺ സിലിണ്ടറിൻ്റെ ടോപ്പിലാണ് ഉള്ളതെങ്കിൽ അതിനെയാണ് ടോപ്പ് ഡെഡ് സെൻറ്റർ അല്ലെങ്കിൽ TDC എന്ന് പറയുക. അത് ഹൊറിസോണ്ടൽ എഞ്ചിനാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും, ഇന്നർ ഡെഡ് സെൻറ്റർ എന്നാണ് പറയുക, IDC എന്നാണ് പറയുക, ഇന്നർ ഡെഡ് സെൻറ്റർ. നെക്സ്റ്റ് വണ്ണാണ് ബോട്ടം ഡെഡ് സെൻറ്റർ അല്ലെങ്കിൽ BDC. ബോട്ടം ഡെഡ് സെൻറ്റർ എന്ന് പറഞ്ഞപ്പോൾ എന്തായിരിക്കും, ഒരു പിസ്റ്റൺ സിലിണ്ടർ അറേഞ്ച്മെൻറ്റിൽ ഒരു പിസ്റ്റൺ എന്ത് ചെയ്യുക, സിലിണ്ടറിൻ്റെ ബോട്ടം എക്സ്ട്രീം പൊസിഷൻ ആണെങ്കിൽ ഈ പിസ്റ്റൺ അടുത്തേക്ക് നേരെ താഴേക്ക് ഈ ഫിഗർ കാണിച്ചിരിക്കുന്ന പോലെ ഏറ്റവും താഴെ ഭാഗത്താണ് പിസ്റ്റണിൻ്റെ പൊസിഷൻ എങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയുക, BDC അല്ലെങ്കിൽ ബോട്ടം ഡെഡ് സെൻറ്റർ എന്ന് പറയാം. അതൊരു ഹൊറിസോണ്ടൽ എഞ്ചിനാണെങ്കിൽ അതിന് നമ്മൾ പറയുന്ന പേരെന്താ, ഔട്ടർ ഡെഡ് സെൻറ്റർ അല്ലെങ്കിൽ ODC എന്നാണ് പറയുക. ഔട്ടർ ഡെഡ് സെൻറ്റർ അല്ലെങ്കിൽ ODC. നെക്സ്റ്റ് വൺ ഈസ് സ്ട്രോക്ക്. സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ പിസ്റ്റൺ ആദ്യം ഇനീഷ്യൽ കണ്ടീഷനിൽ TDCയിലാണ് ഉള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ പിസ്റ്റൺ എന്ത് ചെയ്യുന്നു, മെല്ലനെ താഴോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിസ്റ്റൺ ഡിസ്റ്റൻസ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പിസ്റ്റൺ എന്ത് ചെയ്യുന്നു, TDCയിൽ നിന്ന് BDCയിലേക്ക് പോകുന്ന ആ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ എന്ത് പറയുക, സ്ട്രോക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് ലെങ്ത് എന്ന് പറയും. അപ്പോൾ സ്ട്രോക്ക് അല്ല സ്ട്രോക്ക് ലെങ്ത് എന്ന് പറഞ്ഞാൽ പിസ്റ്റൺ TDCയിൽ നിന്ന് BDCയിലേക്കോ അല്ലെങ്കിൽ BDCയിൽ നിന്ന് TDCയിലേക്കോ പോകുന്ന ആ ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസിനെയാണ് എന്ത് പറയുക, സ്ട്രോക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് ലെങ്ത് എന്ന് പറയുന്നത്. അത് സാധാരണയായിട്ട് അതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്, നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ക്രാങ്ക് ഉണ്ട് അല്ലേ, ആ ക്രാങ്കിൻ്റെ റേഡിയസിൻ്റെ ട്വൈസ് ആയിരിക്കും എന്തുണ്ടാവുക, ഈ സ്ട്രോക്ക് ലെങ്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ക്രാങ്ക് പിന്നിൻ്റെ റേഡിയസ് 6 ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ സ്ട്രോക്ക് ലെങ്ത് L = എന്ത് കിട്ടും, 2 × R എന്നായിരിക്കും. നെക്സ്റ്റ് വൺ ഈസ് ക്ലിയറൻസ് വോളിയം. ക്ലിയറൻസ് വോളിയം എന്ന് പറഞ്ഞാൽ പിസ്റ്റൺ എന്ത് ചെയ്യുന്നു, ഈ TDCയിലാണ് ഉള്ളതായിരിക്കും, ഇതിൻ്റെ ടോപ്പ് മോസ്റ്റ് പൊസിഷനിലെത്തി. ടോപ്പ് മോസ്റ്റ് പൊസിഷനിലെത്തിയിട്ട് ഈ ടോപ്പ് മോസ്റ്റ് പൊസിഷൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഭാഗം വോളിയം എന്തായിരിക്കും, അവിടെ ഒരു വോളിയം ഉണ്ടാവും, കുറച്ച് ഭാഗത്തുനിന്നുണ്ടാവും വോളിയം ഫ്രീ ആയിട്ടുണ്ടാവും. ആ വോളിയത്തിനെയാണ് എന്ത് പറയുക, ക്ലിയറൻസ് വോളിയം എന്ന് പറയും. ഇനി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ സിറിഞ്ച് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ സിറിഞ്ച് നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, സിറിഞ്ച് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു പിസ്റ്റൺ സിലിണ്ടർ അറേഞ്ച്മെൻ്റ് ആണ്. ഈ സിലിണ്ടർ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ സിലിണ്ടറിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വാട്ടർ ഫില്ല് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സിറിഞ്ചിൻ്റെ ആ പുറകുവശത്തുള്ള ഭാഗം എന്ത് ചെയ്യും, നമ്മൾ വലിക്കും അല്ലേ, ബാക്കോട്ടേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് വാട്ടർ ഇൻസേർട്ട് ചെയ്യും. അപ്പോൾ മാക്സിമം ബാക്കോട്ടാക്കി, അപ്പോൾ നമ്മൾ മാക്സിമം അതിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റുന്ന വാട്ടർ അതിലേക്ക് കയറും അല്ലേ. എന്നിട്ട് നിങ്ങൾ നേരെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത്, ഇപ്പോൾ ഇത് താഴോട്ടേക്ക് ആക്കുമ്പോൾ എന്തായി, ഇത് ഇതേപോലെ താഴേക്ക് വന്ന് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് വാട്ടർ ഫില്ല് ചെയ്യണം. പക്ഷേ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് വാട്ടർ ഫില്ലാവാത്ത ഭാഗമുണ്ടാവും. ആ ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുക, ക്ലിയറൻസ് വോളിയം എന്ന് പറയുക. അതിന് ആ ക്ലിയറൻസ് വോളിയത്തിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ VC, V സഫിക്സ് C എന്ന് പറയുന്ന ലെറ്റർ ഉപയോഗിച്ചിട്ടാണ് ക്ലിയറൻസ് വോളിയത്തിനെ കാണിക്കുക. നെക്സ്റ്റ് വൺ ഈസ് സ്വെപ്റ്റ് വോളിയം അല്ലെങ്കിൽ പിസ്റ്റൺ ഡിസ്പ്ലേസ്മെൻറ്റ്. പിസ്റ്റൺ ഡിസ്പ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ സ്വെപ്റ്റ് വോളിയം എന്ന് പറയുന്നത് ദ വോളിയം സ്വെപ്റ്റ് ത്രൂ ബൈ പിസ്റ്റൺ ഇൻ മൂവിങ് ബിറ്റ്വീൻ TDC ആൻഡ് BDC.
അതായത് പിസ്റ്റൺ എന്ത് ചെയ്യുക, ടി ഡി സിന്ന് ബി ഡി സിയിലേക്കോ അല്ലെ ബി ഡി സിന്ന് ടി ഡി സിയിലേക്കോ മൂവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലൊരു വോളിയം ക്രിയേറ്റ് ചെയ്യുമല്ലോ. ആ വോളിയത്തിനെയാണ് നമ്മൾ എന്ത് പറയുക, സ്വെപ്റ്റ് വോളിയം അല്ലെങ്കിൽ പിസ്റ്റൺ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയും. ഇപ്പോൾ മാത്തമാറ്റിക്കലായിട്ട് നമുക്ക് പറയാം സ്വെപ്റ്റ് വോളിയം, അതിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ വി എസ് ആണ്, വി സഫിക്സ് എസ്. ഇതിൻ്റെ ഉള്ളിലുള്ള ഏരിയ എന്ന് പറയുന്നത് ക്യാപിറ്റൽ എ ആണെങ്കിൽ, ക്യാപിറ്റൽ എ ഇസ് ദ ഇതിൻ്റെ ഇൻറ്റേർണൽ ഏരിയ, എൽ എന്ന് പറഞ്ഞത് സ്ട്രോക്ക് ലെങ്ത് ആണെങ്കിൽ നമുക്കറിയാം വോളിയം എന്ന് പറഞ്ഞാൽ എന്താ, ഏരിയ ഇൻറ്റു ഹൈറ്റ് അല്ലെ ഏരിയ ഇൻറ്റു ലെങ്ത് ആണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഏരിയ എ ആണെങ്കിൽ സ്ട്രോക്ക് ലെങ്ത് എൽ ആണെങ്കിൽ സ്വെപ്റ്റ് വോളിയം കാണുന്ന ഇക്വേഷനാണ് എ ഇൻറ്റു എൽ. ഇനി ഒരു സിലിണ്ടറിൻ്റെ ഏരിയ, ഈ ടോട്ടൽ സിലിണ്ടറിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, സ്വെപ്റ്റ് വോളിയം, ഇവിടുന്ന് ഇത്ര വരെ സ്വെപ്റ്റ് വോളിയം, സ്വെപ്റ്റ് വോളിയം പ്ലസ് ക്ലിയറൻസ് വോളിയത്തിനെയാണെന്ന് പറയുക ഒരു സിലിണ്ടറിൻ്റെ ടോട്ടൽ വോളിയം എന്ന് പറയുന്നത്. അപ്പോൾ സിലിണ്ടർ വോളിയം എന്ന് പറയുന്നതും സ്വെപ്റ്റ് വോളിയം എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. ഒരു സിലിണ്ടർ വോളിയം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ അകത്ത് സ്വെപ്റ്റ് വോളിയം ഉണ്ടാവും, ക്ലിയറൻസ് വോളിയം ഉണ്ടാവും. ദെൻ സ്വെപ്റ്റ് വോളിയം എന്ന് പറഞ്ഞാലോ പിസ്റ്റൺ മൂവ് ചെയ്യുന്ന ആ ഡിസ്പ്ലേസ്മെൻറ്റിൽ വരുന്ന വോളിയത്തിനെയാണെന്ന് പറയുക സ്വെപ്റ്റ് വോളിയം എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ ഈസ് കംപ്രഷൻ റേഷ്യോ. കംപ്രഷൻ റേഷ്യോ എന്ന് പറഞ്ഞാൽ ദ റേഷ്യോ ഓഫ് ദി വോളിയം വെൻ ദ പിസ്റ്റൺ ഈസ് അറ്റ് ബി ഡി സി ടു ദി വോളിയം വെൻ ദ പിസ്റ്റൺ ഈസ് അറ്റ് ടി ഡി സി ഈസ് കോൾഡ് കംപ്രഷൻ റേഷ്യോ. അതായത് പിസ്റ്റൺ എന്ത് ചെയ്യുന്നു, പിസ്റ്റൺ ടി ഡി സിന്ന് ബി ഡി സിയിലേക്ക് എത്തുകയാണ് അല്ലേ, ആ സമയത്ത് എന്തുണ്ടാവും, ഒരു വോളിയം ക്രിയേറ്റ് ചെയ്യുമല്ലോ. ഇനി പിസ്റ്റൺ എന്ത് ചെയ്യുന്നു, ബി ഡി സിന്ന് ടി ഡി സിയിലേക്ക് പോകുമ്പോൾ ഒരു വോളിയം ക്രിയേറ്റ് ചെയ്യുമല്ലോ. ആ രണ്ട് വോളിയം തമ്മിലുള്ള റേഷ്യോനെയാണ് എന്ത് പറയുക, കംപ്രഷൻ റേഷ്യോ എന്ന് പറയാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പിസ്റ്റൺ ടി ഡി സിന്ന് ബി ഡി സിയിലേക്ക് മൂവ് ചെയ്യുന്ന വോളിയത്തിന് നമുക്ക് പറയാം ഇനീഷ്യൽ വോളിയം അല്ലെങ്കിൽ V1 എന്ന് പറയാം. ഇതിൽ പിസ്റ്റൺ എന്ത് ചെയ്യുന്നു, ഈ താഴത്തുനിന്ന് മുകളിലോട്ടേക്ക്, അതായത് ബി ഡി സിന്ന് ടി ഡി സിയിലേക്ക് പോകുമ്പോൾ വോളിയം കുറഞ്ഞു വരും അല്ലേ, കുറഞ്ഞ് ഫൈനലി ഈ പിസ്റ്റൺ ഇവിടെ എത്തുന്നവരെയുള്ള വോളിയം ഉണ്ടാവും. ആ വോളിയത്തിനാണ് നമ്മൾ എന്ത് പറയുക, ഫൈനൽ വോളിയം എന്ന് പറയാം. അപ്പോൾ ഇനീഷ്യൽ വോളിയം ഫൈനൽ വോളിയം തമ്മിലുള്ള റേഷ്യോനെയാണ് എന്ത് പറയുക, കംപ്രഷൻ റേഷ്യോ എന്ന് പറയാം. കംപ്രഷൻ റേഷ്യോ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ആർ സി, ആർ സഫിക്സ് സി എന്ന് പറയുന്ന ലെറ്റർ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ഇനീഷ്യൽ വോളിയം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, ഇനീഷ്യൽ വോളിയത്തിൽ സ്വെപ്റ്റ് വോളിയം ഉണ്ടാവും, ക്ലിയറൻസ് വോളിയം ഉണ്ടാവും അല്ലേ, അതായത് സിലിണ്ടറിൻ്റെ വോളിയം, ടോട്ടൽ വോളിയം അല്ലേ, ഡിവൈഡഡ് ബൈ പിസ്റ്റൺ മുകളിലോട്ടേക്ക് എത്തിയാൽ പിന്നെ നമുക്ക് ഏത് വോളിയം മാത്രമേ നമ്മുടെ കയ്യിലുണ്ടാവുള്ളൂ, ക്ലിയറൻസ് വോളിയം ഉണ്ടാവുള്ളൂ. അപ്പോൾ കംപ്രഷൻ റേഷ്യോ കാണുന്ന ഇക്വേഷനാണ് വി എസ് പ്ലസ് വി സി ഹോൾ ഡിവൈഡഡ് ബൈ വി സി. ഓക്കെ, നെക്സ്റ്റ് സീക്വൻസ് ഓപ്പറേഷൻ ഇൻ എ സൈക്കിൾ. അതായത് നമ്മൾ സൈക്കിൾ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളൊരു എഞ്ചിൻ എന്ത് ചെയ്യണം, നമുക്ക് എഞ്ചിന് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ, എഞ്ചിൻ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല, കണ്ടിന്യൂസ് വർക്കാണ്. അപ്പോൾ ഈ കണ്ടിന്യൂസ് ചെയ്യുന്ന ഈ വർക്കിനെയാണ് നമ്മൾ സൈക്കിൾ ഓഫ് ഓപ്പറേഷൻ എന്ന് പറയാം. ഇപ്പോൾ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് മഴ പെയ്യുന്നത് എങ്ങനെയാണ്, മുകളിൽ താഴത്തു നിന്നുള്ള വാട്ടർ എന്ത് ചെയ്യും, ബാഷ്പീകരിച്ച് മുകളിലോട്ടേക്ക് പോകും, മുകളിൽ നിന്ന് തണുത്ത് വീണ്ടും താഴേക്ക് വരും, വീണ്ടും അതേപോലെ ആ പ്രോസസ്സ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനാണ് സൈക്കിൾ ഓഫ് ഓപ്പറേഷൻ എന്ന് പറയാം. അതേപോലെ തന്നെയാണ് നമ്മളൊരു എൻജിൻ വർക്ക് ചെയ്യുമ്പോൾ എന്തുണ്ട്, സൈക്കിൾ ഓഫ് ഓപ്പറേഷൻസ് ആവശ്യമാണ്. അതിൽ 4 മെയിൻ സീക്വൻസ് ആണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ സ്ട്രോക്ക് ഇതിന് പറയുന്ന പേരാണ് സക്ഷൻ സ്ട്രോക്ക് എന്നാണ് പറയാം. ഏത് എൻജിൻ വർക്ക് ചെയ്യുമ്പോൾ സമയത്തും ഈ 4 സ്ട്രോക്ക് ആവശ്യമാണ്. ഒന്നാമത്തെ പറയുന്ന സീക്വൻസ് ഓഫ് ഓപ്പറേഷനാണ് സക്ഷൻ സ്ട്രോക്ക്, രണ്ടാമത്തത് കംപ്രഷൻ സ്ട്രോക്ക്, മൂന്നാമത്തത് എക്സ്പാൻഷൻ ഓർ വർക്കിംഗ് സ്ട്രോക്ക്, നാലാമത്തത് എക്സോസ്റ്റ് സ്ട്രോക്ക്. ഇതിൽ സക്ഷൻ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ഇൻ ദി സ്ട്രോക്ക് ദ പിസ്റ്റൺ മൂവിങ് ഫ്രം ടി ഡി സി ടു ബി ഡി സി, അതായത് പിസ്റ്റൺ എന്ത് ചെയ്യാണ്, ടോപ്പ് ഡെഡ് സെൻറ്ററിൽ നിന്ന് ബോട്ടം ഡെഡ് സെൻറ്ററിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് the fresh fuel vapor in correct proportion is supplied to the engine cylinder. അതായത് പിസ്റ്റൺ ടി ഡി സിന്ന് ബി ഡി സിയിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് എൻജിൻ വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഫ്രഷ് എയർ ഫ്യൂൽ മിക്സർ ഉണ്ടാവും. ഇപ്പോൾ കാർബറേറ്ററിൽ എന്തുണ്ടാവും, എയർ ഫ്യൂൽ മിക്സർ ഉണ്ടാവും അല്ലേ, അത് കറക്റ്റ് പ്രപ്പോർഷൻ എന്ത് ചെയ്യാം, ഈ എൻജിൻ സിലിണ്ടറിലേക്ക് ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ആ പ്രോസസ്സിന് പറയുന്ന പേരാണെന്ത്, സക്ഷൻ, സക്ക് ചെയ്യുക, വലിച്ചെടുക്കുക ചെയ്യുന്നത് സക്ഷൻ എന്നാണ് പറയുക. ഇപ്പോൾ നമ്മൾ അതിനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ, നിങ്ങൾ സിറിഞ്ച് എടുക്കുക, സിറിഞ്ചിൻ്റെ പിസ്റ്റൺ നിങ്ങൾ മെല്ലെ പുറകോട്ടേക്ക് ആക്കുമ്പോൾ എന്താവും, അതിലേക്ക് വാട്ടറോ അല്ല മരുന്നോ എന്താണെന്ന് വെച്ചാൽ അത് അതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് കയറും അല്ലേ. ആ പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുക, സക്ഷൻ എന്ന് പറയുക, സക്ഷൻ സ്ട്രോക്ക്.
നെക്സ്റ്റ് വൺ ഈസ് കംപ്രഷൻ സ്ട്രോക്ക്. കംപ്രഷൻ സ്ട്രോക്കിലാണെങ്കിൽ ഇൻ ദി സ്ട്രോക്ക് ദ പിസ്റ്റൺ മൂവിങ് ഫ്രം BDC ടു TDC. അത് ശ്രദ്ധിക്കുക നിങ്ങൾ. പിസ്റ്റൺ എവിടെ നിന്ന് എവിടത്തേക്കാണ് മൂവ് ചെയ്യുന്നത്? ബോട്ടം ഡെഡ് സെൻറ്ററിൽ നിന്ന് ടോപ്പ് ഡെഡ് സെൻറ്ററിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ എന്താ അവിടെ പ്രത്യേകത ഉണ്ടാവും? ആ നിറഞ്ഞിരിക്കുന്ന ഫ്യൂൽ ഉണ്ടാവും അല്ലേ, അതുപോലെ നിങ്ങളുടെ സിറിഞ്ചിലുള്ള വാട്ടർ, ആ വാട്ടറിന് അത് എന്ത് ചെയ്യുക? കംപ്രസ് ചെയ്യുകയാണ് ചെയ്യുക. കംപ്രസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ പ്രഷർ ഇൻക്രീസ് ചെയ്യുക അല്ലെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുക. ആ പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുക? കംപ്രഷൻ സ്ട്രോക്ക് എന്ന് പറയുക. നെക്സ്റ്റ് വൺ ഈസ് എക്സ്പാൻഷൻ ഓർ വർക്കിംഗ് സ്ട്രോക്ക്. ഇതാണ് ഒരു എഞ്ചിൻ്റെ വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്ട്രോക്ക്. എക്സ്പാൻഷൻ ഓർ വർക്കിംഗ് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ പിസ്റ്റൺ എവിടെ നിന്ന് എവിടത്തേക്ക് മൂവ് ചെയ്യണം? പിസ്റ്റൺ ടോപ്പ് ഡെഡ് സെൻറ്ററിൽ നിന്ന് എവിടത്തേക്കാണ് മൂവ് ചെയ്യുന്നത്? ബോട്ടം ഡെഡ് സെൻറ്ററിലേക്ക്. ആ സമയത്ത് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിന് തൊട്ട് മുന്നേയുള്ള പ്രോസസ്സാണ് കംപ്രഷൻ. അപ്പോൾ എന്തുണ്ടാവും? ഫ്യൂല് കംപ്രസ് ചെയ്ത് ഹൈ പ്രഷറായിട്ടുള്ളൊരു ഫ്യൂലാണ് അതിൻ്റെ അകത്തുള്ളത് അല്ലേ. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അല്ലെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യും. ആ സമയത്ത് ചെറിയൊരു സ്പാർക്ക് കൊടുക്കും. സ്പാർക്ക് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുക? പ്രഷറും ടെമ്പറേച്ചറും കൂടിയ സാധനത്തിന് ചെറിയൊരു സ്പാർക്ക് കൂടി കിട്ടുകയാണെങ്കിൽ അതിൻ്റെ പ്രഷർ ഒന്നുകൂടി എന്ത് ചെയ്യും? റൈസ് ആവും, കൂടും. അപ്പോൾ ആ കൂടിയ പ്രഷർ എന്ത് ചെയ്യും? ആ പിസ്റ്റണിനെ താഴോട്ടേക്ക് തള്ളും. അതായത് നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടുന്ന ഫോഴ്സാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ വർക്കിംഗ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആക്ച്വലി പിസ്റ്റൺ ടോപ്പ് ഡെഡ് സെൻറ്ററിൽ നിന്ന് ബോട്ടം ഡെഡ് സെൻറ്ററിലേക്ക് മൂവ് ചെയ്യുന്നത് എങ്ങനെയാണ്? ആ കംപ്രസ് ചെയ്തിരിക്കുന്ന എയർ ഫ്യൂൽ മിക്സറിന് നമ്മൾ എന്ത് ചെയ്യും? ചെറിയൊരു സ്പാർക്ക് കൊടുക്കുമ്പോൾ അത് ബേൺ ചെയ്യും. ബേൺ ചെയ്യുമ്പോൾ ഹൈ പ്രഷർ ടെമ്പറേച്ചർ റിലീസ് ചെയ്യും. അത് പിസ്റ്റണെ താഴോട്ടേക്ക് തള്ളും. ആ സ്ട്രോക്കിനെയാണ് നമ്മൾ എന്ത് പറയുക? എക്സ്പാൻഷൻ സ്ട്രോക്ക് അല്ലെങ്കിൽ വർക്കിംഗ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. നാലാമത്തെയാണ് എക്സോസ്റ്റ് സ്ട്രോക്ക്. എക്സോസ്റ്റ് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ പിസ്റ്റൺ ബോട്ടം ഡെഡ് സെൻറ്ററിൽ നിന്ന് എന്ത് ചെയ്യുക? ടോപ്പ് ഡെഡ് സെൻറ്ററിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് അതിൽ കത്തിക്കരിഞ്ഞ ഗ്യാസ് ഉണ്ടാവും അല്ലേ, അതിനാണ് കമ്പസ്റ്റൻ പ്രോഡക്ട്സ് എന്ന് പറയുക. കമ്പഷൻ പ്രോഡക്ട്സ്. ഇപ്പോൾ ഫ്യൂല് കത്തിക്കഴിഞ്ഞ് ആ കത്തിക്കരിഞ്ഞ ഗ്യാസിനെ നമുക്ക് എന്ത് ചെയ്യണം? പുറത്തേക്ക് തള്ളണം. ആ പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുക? എക്സോസ്റ്റ് സ്ട്രോക്ക് എന്ന് പറയും. അപ്പോൾ നമ്മൾ ഒരു എഞ്ചിൻ വർക്ക് ചെയ്യുമ്പോൾ ഈ 4 സീക്വൻസ് ഓഫ് ഓപ്പറേഷൻസും നടന്നിരിക്കും. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ വീഡിയോസ് കാണാം എങ്ങനെയാണ് ആ പ്രോസസ്സ് നടക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു സ്കൂട്ടറിൻ്റെ അല്ല ഒരു ബൈക്കിൻ്റെ എഞ്ചിനാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് അതിൽ ഫ്യൂല് ഇൻസേർട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ എക്സോസ്റ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. വെർട്ടിക്കൽ എഞ്ചിനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ്, കാണുന്നുണ്ടോ? ഇതാണ് പിസ്റ്റൺ സിലിണ്ടർ അറേഞ്ച്മെൻറ്റ്. ഇതാണ് പിസ്റ്റൺ, ഇത് സിലിണ്ടറാണ്. ഇത് രണ്ടും ഓപ്പറേറ്റ് ചെയ്യുന്ന വാൾവുകളാണ്. ഇവിടെയാണ് സ്പാർക്ക് പ്ലഗ് ഉള്ളത്. ഒരു പെട്രോൾ എഞ്ചിനാണ്. കണ്ടോ? പിസ്റ്റൺ ടോപ്പ് ഡെഡ് സെൻറ്ററിൽ നിന്ന് ബോട്ടം ഡെഡ് സെൻറ്ററിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്തു? ഇതിൻ്റെ അകത്ത് എയർ ഫ്യൂൽ മിക്സർ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു. കാണുന്നുണ്ടോ? അപ്പോൾ ഈ വാൾവാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് നമുക്ക് പഠിക്കാനുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് എയർ ഫ്യൂൽ മിക്സർ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തു. ഈ വാൾവിനെ ഓപ്പറേറ്റ് ചെയ്യുന്നത് ക്യാം എന്ന് പറയുന്ന സാധനമാണ്. കാണുന്നുണ്ടോ? ഇനി എന്ത് ചെയ്തു? ഇതിൻ്റെ ഉള്ളിൽ ഫ്യൂലായി. ഇനി നമ്മളതിനെ കംപ്രസ് ചെയ്യണം. കണ്ടോ? കംപ്രസ് ചെയ്യുമ്പോൾ 2 വാൾവ് എന്തായിരിക്കും? ക്ലോസ്ഡ് പൊസിഷനിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കംപ്രസ് ചെയ്യുമ്പോൾ എന്തായി? അതിൻ്റെ പ്രഷറും ടെമ്പറേച്ചറും ഇൻക്രീസ് ചെയ്തു. കംപ്രസ് ചെയ്യുന്നത് എവിടുന്നെടുത്തേക്കാം? ഈ താഴെ ബോട്ടം ഡെഡ് സെൻറ്ററിൽ നിന്ന് ടോപ്പ് ഡെഡ് സെൻറ്ററിലേക്ക് പിസ്റ്റൺ മൂവ് ചെയ്യുമ്പോഴാണ് അത് കംപ്രസ് ആവുന്നത്. ഇനി കംപ്രസിൻ്റെ എൻഡിലെത്താനാകുമ്പോൾ നമ്മളൊരു ചെറിയൊരു സ്പാർക്ക് കൊടുക്കുക ചെയ്യുക. ഈ പ്രോസസ്സാണ് ഇപ്പം ചെയ്യുന്ന പ്രോസസ്സാണ് കംപ്രഷൻ. കംപ്രഷൻ പ്രോസസ്സാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, കംപ്രഷൻ സ്ട്രോക്ക് വീണ്ടും. ഇപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ സ്റ്റേജ് എക്സ്പാൻഷൻ സ്ട്രോക്കാണ് കാണുന്നത്. എക്സ്പാൻഡ് ചെയ്യാണ്. കേട്ടോ? പിസ്റ്റൺ എവിടുത്തേക്ക് വരുന്നത്? മുകളിൽ നിന്ന് താഴോട്ടേക്ക്. അതായത് മുകളിൽ നിന്ന് പറയുമ്പോൾ ടോപ്പ് ഡെഡ് സെൻറ്ററിൽ നിന്ന് ബോട്ടം ഡെഡ് സെൻറ്ററിലേക്ക്. അതാണ് വർക്കിംഗ് സ്ട്രോക്ക്. അപ്പോൾ ആക്ച്വലി അവിടെ നമുക്ക് അഡീഷണൽ ആയിട്ടൊരു ഫോഴ്സ് കിട്ടുകയാണ് ചെയ്യുന്നത്. സ്പാർക്ക് ചെയ്യുമ്പോൾ ആ ഫോഴ്സിലാണ് അത് എന്ത് ചെയ്യുന്നത്? പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നത് അല്ലേ. ആ ഫോഴ്സിലാണ് അത് താഴോട്ടേക്ക് വരുന്നത്. ആ എനർജിയാണ് നമ്മൾ ഫ്ലൈ വീലിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഓക്കെ, കാണുന്നുണ്ടോ? ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? പിസ്റ്റൺ ബോട്ടം ഡെഡ് സെൻറ്ററിൽ നിന്ന് ടോപ്പ് ഡെഡ് സെൻറ്ററിലേക്ക് പോകുമ്പോഴും ഇതിൻ്റെ ഔട്ട്ലെറ്റ് വാൾവ്, 2 ടൈപ്പ് വാൾവ് ഉണ്ടെന്ന് ഔട്ട്ലെറ്റ് വാൾവ് ഓപ്പൺ ആക്കി നമ്മൾ എക്സോസ്റ്റ് ഗ്യാസ് പുറത്തേക്ക്. ഇതാണ് നമ്മുടെ
നമ്മൾ സൈലൻസറിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, മഫ്ലർ എന്ന് പറയുന്നത് ഇതിലൂടെ നമ്മൾ പുറത്തേക്ക് കളയുന്നത്, പുക എന്ന് പറയുന്ന സ്മോക്ക് പുറത്തേക്ക് കളയുന്നത് ഇങ്ങനെയാണ്. ഇത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ പ്രോസസ്സ് സക്ഷൻ നടക്കും, കംപ്രഷൻ നടക്കും, എക്സ്പാൻഷൻ നടക്കും, എക്സോസ്റ്റ്. ഈ പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നടന്നുകൊണ്ടേ ഇരിക്കും. ഇതിനെയാണ് സീക്വൻസ് ഓഫ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരു പെട്രോൾ എഞ്ചിനിൽ നടക്കുന്ന പ്രോസസ്സാണ്. 4 സ്റ്റേജുകൾ, ഏത് എഞ്ചിനായാലും അതിൽ 4 സ്റ്റേജുകൾ. ഇതാ ഫസ്റ്റ് ഓരോ സ്റ്റേജ് കാണിക്കുകയാണ്: കംപ്രഷൻ, എക്സ്പാൻഷൻ, എക്സോസ്റ്റ്. ഓക്കെ.